ఒక్కొచ్చినే కొన్నది ఇవేనా అడి എന്റെ മോള് ഞാൻ അങ്ങനെ ചെയ്യോ പൊക്ക നിനക്കത് പറ്റൂല്ല നീ അങ്ങനെ ചെയ്യൂല്ല പൊക്കള് പ്രാന്ത പിടിച്ച് മാറ്റവനെ തള്ളി പൊല്ലവനെ ഒരിക്കൽ അന്തർജനോ ആയിരുന്നു ഇന്ന് ഞാൻ ചെറുമയാണ് സാവിത്രി തമ്പിരാന്റെ കോട്ടയാകെ ചിതറി മാറുകയായി ഉയരുവാൻ സമയമായി പുതിയ സൂര്യനി ദിവിടെ നിറയുകയാ അത് പറ്റൂല അമ്പ്രാട്ടി നാവ് വഴങ്ങൂല വഴങ്ങണം കാലം മാറുകയാണ് ചെറുമനും നമ്പൂതിരിയും ഒരു കൂരയ്ക്കുള്ളിൽ ജാതി പിശാചന് മരിക്കേ നിവർത്തിയുള്ളൂ
മതി. സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഏകമനസ്സായി ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങളുടെ ഈ വാഗ്ദാനം വിശുദ്ധ ഗ്രന്ഥം സാക്ഷിയാക്കി ദൈവത്തിന് സമർപ്പിക്കുന്നു. നല്ലൊരു ദിവസമായിട്ട് എന്നോട് പോർക്കണോട്ടാ, അന്നത് കഴിഞ്ഞ പിന്നെ കർത്താവാണ് മനസ്സമാധാനായിട്ട് ഓർക്കാൻ കഴിഞ്ഞില്ല. ഈ ചോറിന്റെ ഉള്ളിൽ കരയല്ലേ രാജോ? ഏ ചോറ് കൊടുത്തേ ഇവിടെ പൈക്ക് കൊടുത്തു ചോറ് കൊടുത്തേ ഇതുകൊണ്ടാ സാമ്പാർ തോന്നാ. സാമ്പാർ കൊണ്ടറ. നല്ലൊരു ദിവസമല്ലേ, വയറ് നിറച്ച് അങ്ങട്ട് കഴിക്കട്ടാ. വർക്കിച്ച വള്ള നിറച്ച് കൊടുക്ക്, കഴിക്കട്ടെ. ഇനി മിണ്ടാണ്ട് ഞാൻ ഇട്ട് ഏറ്റുപാടാർന്ന് വലിയ കുള്ളുകൾക്ക് നിൽക്കുന്നത് കഴിച്ചോ. എനിക്ക് കഴിക്കാൻ പറ്റുന്നത് കണ്ണൊന്ന് തെറ്റാൽ എനിക്ക് അറിഞ്ഞൂടെ തോന്നി. സ്വന്തം പറയത്തി കേറി വന്നപ്പോഴത്തേക്ക് എന്റെ മനസ്സൊന്ന് മാറിയ ദേ ഒരു ചാഞ്ചാട്ടം. അഭ്യാസം അതും ഈ കാര്യം സാഹിബിനോടാ. അന്നേ ഞാനൊരു കടലമുട്ടായി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കില് അതിക്ക് തിന്നാനാ. അല്ലാതെ ഇക്കണ്ട മണിമാളിക മുഴുവൻ വാങ്ങി തന്നെ അതിലിങ്ങനെ സൂഖിപ്പിച്ച് ജീവിപ്പിക്കണ്ട പ്രാന്ത. കരീമനൊരു പൂതി തോന്നിയാലേ അതെന്ത് ബലവുത്തു ഞമ്മേനു, എന്ത് ബലവുത്തു. അതിനുള്ള ബായൊന്നിക്കൊരു വിഷയല്ല ലക്ഷ്യം, അതാണെന്റെ ഉണ്ണം. ഇക്കോളം വേണം, അത് കൊറേ കാലായിട്ടുള്ള എന്റെ മനസ്സിലൊരു പൂതിയ. അയിനാണ് ഞാൻ ഓള എന്റെ പട്ടില് വരവെപ്പിച്ച്. ഓള ഞാൻ അത്ര കണ്ട് മോഹിച്ചകടാ. അല്ലെങ്കില് ഓള് ഈ ദുനിയാവ് തന്നെ അല്ലാണ്ടക്കണം. സാഹിബ് മാപ്പാക്കണം. അറിയിക്കാത്തത് കിട്ടിയപ്പോ ഈ തൊമ്മി പലതും ആഗ്രഹിച്ചു പോയി. സാഹിബിനപ്പുറം ഈ ലോകത്ത് തൊമ്മിക്ക് ആരുമില്ല, ഒന്നുമില്ല. സാഹിബുവാ
കല്യാണം കഴിഞ്ഞ് ഇത്രയായിട്ടും ആ സാറ കുഞ്ഞിനൊന്നിവിടം വരെ വരായിരുന്നു. ഞാനും അത് ആലോചിക്കാതിരുന്നില്ല. എന്തായാലും നാളെ ഒന്ന് അവിടം വരെ